ഹലോ മെഡിച്ചൻ ഗൈസ്, വെൽക്കം ടു മലേഷ്യൻ ഡയറീസ്. അപ്പോ ഇന്ന് നമ്മള് വീണ്ടും നമ്മുടെ എം ഗ്രില്ലേക്ക് ഒന്ന് പോവാണ്. ഒരു സ്പെഷ്യൽ ഗസ്റ്റ് വരുന്നുണ്ട്, നമ്മളെ പിക്ക് ചെയ്ത് അങ്ങോട്ട് പോവാ. അപ്പോ നമ്മൾ കാണേണ്ട ഒരാള്, മലയാളികൾക്കൊക്കെ എന്താ പറയുക, ഒരു സന്തോഷം അഭിമാനം ഒക്കെ തോന്നാവുന്ന ഒരാള് നമ്മുടെ കൂടെ വരുന്നുണ്ട്, നമ്മളെ പിക്ക് ചെയ്യാൻ വരുന്നുണ്ട്. അപ്പോ അയാളുടെ കാറിൽ കയറിയിട്ട് നമ്മളിപ്പോ അങ്ങോട്ട് പോവും, എന്നിട്ട് എം ഗ്രില്ലിൽ ചെന്നിട്ട് അയാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഫ്രണ്ട് അഥവാ സ്പെഷ്യൽ ഗസ്റ്റ് നമ്മളെ വന്ന് പിക്ക് ചെയ്ത് നേരെ എം ഗ്രില്ലേക്ക് പോകുന്നു. ഇവിടെ ദീപാവലി ഫുഡ് ഫെസ്റ്റിവൽ, കേരള ഫുഡ് ഫെസ്റ്റ് നടക്കുന്നതുകൊണ്ട് ഇവിടെ തന്നെ വന്ന് ഫുഡൊക്കെ അടിച്ചുകൊണ്ട് നമ്മുടെ ആ ടോക്ക് അങ്ങ് നടത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നമ്മുടെ എം ഗ്രിൽ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ കുറച്ചാ ദിവസമായിട്ട് നമ്മൾ ആലോചിക്കുന്നത് മലയാളി ഫുഡ് കഴിക്കണം എന്നൊക്കെ. ഇവിടെ വരുന്നവർ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ശരിക്കും ഇവിടെ മലയാളി ടച്ചുള്ള അല്ലെ, ഒരു നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റുള്ള ഫുഡ് കുറവാണ് കിട്ടുന്നത്. അപ്പോൾ കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നത്, കാരണം ഇവള് കുക്കിങ് മലയാളം കുക്കിങ് പഠിച്ചു വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇന്ന് നമ്മൾ മലയാളം ഫ്യൂഷൻ ഇവിടെ നടക്കുന്നുണ്ട്, ദീപാവലി ഫെസ്റ്റായിട്ട് ഫെസ്റ്റ്. അപ്പോൾ എം ഗ്രില്ലിൽ വന്ന് അതിൻ്റെ കൂടെ ആ സ്പെഷ്യൽ ഗസ്റ്റിനെ, നമ്മുടെ മലയാളികൾക്ക് ഒത്തിരി സന്തോഷം തോന്നുന്ന ആ ഗസ്റ്റിനെ സ്റ്റീഫൻ ബ്രോയെ കൂടെ കാണിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. ഇതാണ് നമ്മളെ വൈസൽ ഭായ്. വൈസൽ ഭായ് നമ്മൾ ഓൾറെഡി കണ്ടായിരുന്നു. ആണ് ഇത് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഗസ്റ്റ് അല്ല, സ്പെഷ്യൽ ഫ്രണ്ട് സ്റ്റീഫൻ ബ്രോ. അപ്പോൾ സ്റ്റീഫൻ ബ്രോയുടെ ഒരു ചെറിയ ഒരു ടോക്ക് അല്ലെ, നമ്മൾ ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ വേണ്ടി ഇന്ന് ഇവിടെ കൂടിയേക്കുന്നത്. അപ്പോൾ സ്റ്റീഫൻ ബ്രോ പ്യുവർലി ഒരു ചൈനീസ് ആണ്. അപ്പോൾ ചൈനീസ് എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളികൾക്കൊക്കെ നമ്മൾ പറയാറുണ്ട്, നമ്മൾ ചില്ല് പൊട്ടുന്ന സൗണ്ടുകളെന്ന് നമുക്ക് മനസ്സിലാകാറില്ല, അതിൽ കൂടുതലൊന്നും മനസ്സിലാകാറില്ല. പക്ഷേ ഇന്ന് സ്റ്റീഫൻ ബ്രോ പറയുന്നതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. സ്റ്റീഫൻ ബ്രോ കേട്ടോ, ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. മലയാളികൾക്ക് ഒത്തിരി സന്തോഷം അല്ലെ, അഭിമാനം തോന്നുന്ന നിമിഷമാണ് ഞമ്മതല്ലേ, ഇതിന്റെ കാര്യം ഇപ്പം അറിയാം. ശിവൻ ബ്രോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. കേട്ടോ, എന്തുണ്ട് വിശേഷം? എന്നെ സുഖമാണ്. സ്റ്റീഫൻ ബ്രോയ്ക്ക് പ്യുവർലി ചൈനീസ് ആണെങ്കിലും മലയാളം നന്നായിട്ട് അറിയാം. അതായിരുന്നു എനിക്കും ഇപ്പോൾ വൈസൽ ഭായ്ക്കും ഇവൾക്കൊക്കെ അറിയാവുന്ന സംഭവം. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്കും വീണ്ടും ആശാൻ ഒന്ന് ഞെട്ടിച്ചു. എഴുതാ വായിക്കാനും അറിയാം അല്ലേ, വായിക്കാനും അറിയാതെ പറഞ്ഞേ. ആ കാരണം നാട്ടിൽ വന്നപ്പോൾ കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്തപ്പോൾ ബോർഡൊക്കെ വായിക്കണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഇപ്പം നമ്മളിപ്പം മലേഷ്യയിലുള്ള നമ്മൾ പോലും എത്ര പേർക്ക് എഴുതാൻ പറഞ്ഞാൽ അല്ലെ വായിക്കാൻ പറഞ്ഞാൽ എങ്ങനെ വായിക്കുമെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല. അപ്പം സ്റ്റീഫൻ ബ്രോയെ കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് ഇവിടുത്തെ ഫുഡ് ഫ്യൂഷനെല്ലാം കഴിച്ച് കഴിച്ച് നമുക്ക് വിവരങ്ങൾ അറിയാം. പിന്നെ പത്തിരി, പൊറോട്ടി, ആവോലി പൊള്ളിച്ചത്. വേറെ കഴിക്കും. ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഞാനല്ലെങ്കിൽ എല്ലാവർക്കും ചോദിക്കാനുള്ളത്, എന്തുകൊണ്ടാണ് മലയാളം പഠിക്കാൻ തോന്നുന്നത്? നിസ്സാം തന്നെ അല്ലേ ഞാൻ പറയുന്നത്, മലയാളം എന്തുകൊണ്ടാണ് ഇത് പഠിക്കണം അല്ലെ സംസാരിക്കണം? അത് കുറേ ഇവര് മലേഷ്യയിൽ മലയാളി ഫ്രണ്ട്സ് നിറയുണ്ട്, പക്ഷേ അവരെ എല്ലാ ഇംഗ്ലീഷ് അറിയില്ല, അവർ ദേശീയ ഭാഷ മലേഷ്യയിൽ മലയാളി ഭാഷ അറിയില്ല, പക്ഷേ ക്ലോസ് ഫ്രണ്ട്സാണ്. അതുകൊണ്ട് മെയിൻ കാരണം ഞാൻ മലയാളം പഠിച്ചു. മലയാളികൾ പറയാറുണ്ട് മലയാളികൾ അവിടെ ചെന്നാലും അവിടുത്തെ ഭാഷ പഠിക്കുന്നതിന് മുമ്പ് അവിടെ ഉള്ളവരെ ഭാഷ പഠിക്കും. പക്ഷെ മലയാളം പഠിച്ചവർ നമ്മൾ ആരും കാണാറില്ല അല്ലേ സംഭവം, പൊതുവേ ആരെയും കാണാറില്ല. അപ്പം മലയാളം പഠിച്ചു സംസാരിക്കാൻ മാത്രമല്ല വായിക്കാനും അറിയാമെന്ന് പറഞ്ഞു. കേരളത്തിലൊക്കെ പോയപ്പോൾ കെ എസ് ആർ ടി സിയിലൊക്കെ യാത്ര ചെയ്ത് എവിടെയൊക്കെ പോയി കേരളത്തിൽ? എല്ലാ സ്ഥലത്തും പോയി, ചിലപ്പോൾ 5-6 times കേരളത്തിൽ പോയി. നമ്മുടെ കേരള കോട്ടയത്ത് വൈക്കത്തൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, വൈക്കം, അതുപോലെ കോഴിക്കോട് അല്ലേ, പിന്നെ വയനാടോ? ആ വയനാട് പോയി, കാസർഗോഡ് പോയി, ഇടുക്കിയെ പോയി, തിരുവനന്തപുരം പോയി, കൊല്ലം ഡിസ്ട്രിക്റ്റ് പോയി. മെയിൻ ഈ മലേഷ്യ മെയിൻ എയർപോർട്ട് നമ്മുടെ എന്നാ
നെടുമ്പശ്ശേരി എയർപോർട്ടിൽ. അങ്ങനെ പോകുന്ന എല്ലാ പ്രാവശ്യവും കൊച്ചിക്ക് പോകും. പോയി കൊച്ചി അവരുടെ മെയിൻ അട്രാക്ഷൻ തന്നെ എനിക്ക് കൊച്ചി. കൊച്ചി ഏറ്റവും ഇഷ്ടപ്പെട്ടതന്നെ കേരളത്തിൽ. നമ്മുടെ മലയാളികളിൽ അവിടെ വന്നിട്ട് ഏറ്റവും കേരളത്തിൽ ഇവിടെ ഒരു ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നിയുണ്ടോ ഇഷ്ടമുള്ളൊരു സംഭവം അട്രാക്ഷൻ കേരള കേരള കേരളത്തിൽ എനിക്ക് മെയിൻ അട്രാക്ഷൻസ് പിന്നെ സിഗ്നൽ എന്റെ പേര് പറയാതൊക്കെയാണോ. സത്യം പറയാം, കേരളത്തില് എനിക്ക് മെയിൻ അട്രാക്ഷൻസ് ഫ്രണ്ട്സ് ആണ്. നല്ല ഫ്രണ്ട്സ് ആണ് എല്ലാ സ്ഥലങ്ങളും. ചങ്കാണ് ചിലകളിൽ ഇപ്പൊ പറഞ്ഞവരുണ്ട് കൂട്ടുകാരൻ പറഞ്ഞ ചങ്കാണ്. ചങ്കാണ് ശരി. ചിലപ്പോൾ എന്റെ ഫ്രണ്ട്സ് ഈ വീഡിയോ കണ്ടുപോലെ പിന്നെ എപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കി. ശിവമ്ര ഭയങ്കര ഫ്രണ്ട്ലി ആണ്. ഇപ്പം കേരളത്തിലാണെങ്കിലും ചെന്നപ്പോ എല്ലായിടത്തും ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു അല്ലെ. മിക്ക പ്ലേസിലും ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ശിവമ്രയ്ക്ക് ഇപ്പം ഇനി ശിവമ്ര കൂടുതൽ പറയാനുണ്ട്. ആള് ഒരു ലോക്കൽ കേഴും ഭയങ്കര ഇപ്പം വിരോധ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ ഇപ്പൊ ദുബായിലേക്ക് പോകുന്നുണ്ട്. ദുബായിൽ ചെല്ലുമ്പോൾ അവിടെ ഒരുപാട് മലയാളി ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ശരിക്കും ഒരുപാട് ഫ്രണ്ട്ലി ആണ്. അപ്പം ഇനി ശിവമ്രയുടെ ബാക്കി ആക്ടിവിറ്റീസിലേക്ക് വരാം. ശിവമ്രയുടെ ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് ഒത്തിരി ജോലി ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാ വർക്ക് ചെയ്യുന്ന ജസ്റ്റ് പറയാമോ? ഇവര് സോഫ്റ്റ്വെയർ കമ്പനിയാണ് ജോലി ചെയ്യുന്നത്. പിന്നെ ടൈം ഫ്രീ ആണെങ്കിൽ നമ്മൾ ഗൂഗിൾ പ്രോഗ്രാം ഫുൾ ഇങ്ങനെ ഇൻവോൾവ് ആണ്. നമ്മുടെ ഗൂഗിൾ ലോക്കൽ ഗൈഡ് പ്രോഗ്രാം, ആ പ്രോഗ്രാമിൽ ഒരു ഗ്രൂപ്പ് കമ്മ്യൂണിറ്റി ഗൂഗിൾ മാപ്സ് അപ്ഡേറ്റ് പിന്നെ ഇമ്പ്രൂവ് ചെയ്യും. അത് മെയിൻ ആക്ടിവിറ്റി ആണ്. പിന്നെ വേറെ വേറെ ആക്ടിവിറ്റി എല്ലാ ടൈം ഫ്രീ ആണെങ്കിൽ ഫ്രണ്ട്സ് കൂടി ടൈം സ്പെൻഡ് ചെയ്യാം. ഇന്ന് മാതിരി അല്ല ശ്രീമാ വിജയ്, കൂടുതൽ എനിക്ക് വന്ന മലയാളീസ് ഒന്നും അധികം അറിയത്തില്ലാത്ത കാര്യം ഈ ലോക്കൽ ഗൈഡിൻ്റെ കാര്യം. കാരണം ബ്ലോഗിങ് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, അതുപോലെ ബ്ലോഗിങ് റൈറ്റിംഗ് ഉണ്ട്. പക്ഷേ ഈ ഫോട്ടോസ് ഇടുക എന്നുള്ള അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ഒരുപാട് പേർക്ക് അറിയില്ല. ഇപ്പം ഞാൻ ബ്ലോഗിങ് ചെയ്യുന്നുണ്ടല്ലോ എനിക്കറിയില്ല. അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാം വിജയ്, എങ്ങനെയാണ് ആ സംഭവം എന്നുള്ളത്. എനിക്കൊരു ഐഡിയ കിട്ടും. ഗൂഗിൾ ലോക്കൽ ഗൈഡ്സ് അല്ലേ, അത് ലോക്കൽ കമ്മ്യൂണിറ്റി ആണ്. അത് ലോക്കൽ ഗൈഡ്സ് എന്താ ചെയ്യാം, എപ്പോഴും എവിടെയും പോവും, ഗൂഗിൾ മാപ്സ് ചെക്ക് ചെയ്യാം, ഫോട്ടോസ് അപ്ഡേറ്റ് ചെയ്യാം, എല്ലാ സ്ഥലങ്ങളും ഫോട്ടോസ് അപ്ഡേറ്റ് ചെയ്യാം, പിന്നെ ഇൻഫോർമേഷൻ അപ്ഡേറ്റ് ചെയ്യാം. എന്നുവെച്ചാൽ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അവിടുത്തെ ഫോട്ടോസ് എടുക്കും, അവിടുത്തെ ഇൻഫർമേഷൻ എടുത്തിട്ട് ഫോട്ടോസ് ഇടും, റിവ്യൂസും ഇടും. റിവ്യൂസ് അല്ലേ. അപ്പോൾ നിങ്ങളിപ്പോൾ മലേഷ്യയിലേക്ക് വരുവാണെങ്കിൽ അവരിപ്പോൾ മലേഷ്യ ഇപ്പോൾ ട്വിൻ ടവർ വന്ന് വിസിറ്റ് ചെയ്താൽ ട്വിൻ ടവറിൻ്റെ ഫോട്ടോസ് എടുക്കുന്നു. എന്നിട്ട് അതിനെക്കുറിച്ച് എങ്ങനെയൊക്കെയാണ് വിസിറ്റ് ചെയ്യുന്നത്, എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ട്, എന്തൊക്കെയാണ് അവിടുത്തെ ബെനിഫിറ്റ്സ്, അല്ലെങ്കിൽ അവിടെ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ്സ് എല്ലാം അല്ലേ. എല്ലാ അതേയുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാം മെൻഷൻ ചെയ്ത് നിങ്ങൾ ഇടുമ്പോൾ ഒരു കംപ്ലീറ്റ് റിവ്യൂ. അപ്പം ഞാൻ ഫേസ്ബുക്ക് പേജിൽ പറയാറുണ്ട്, എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഒത്തിരി ടൂറിസ്റ്റുകൾ വരുമ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് എനിക്ക് ഷെയർ ചെയ്യണം. ആ ഒരു സെയിം കൺസെപ്റ്റ് അല്ല അത് തന്നെ. അപ്പം ഞാൻ പറയാറുണ്ട് എനിക്ക് പോസിറ്റീവ് മാത്രമല്ല നെഗറ്റീവും പറയണം. ഇപ്പോൾ സപ്പോസ് എവിടെയെങ്കിലും നൈറ്റൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ അതൊന്ന് ഇത് പേഴ്സൊക്കെ നമ്മൾ ഫ്രണ്ട് പോക്കറ്റിലൊക്കെ ഇടാറുണ്ട് അങ്ങനെയൊക്കെ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു പെർഫെക്റ്റ് ലോക്കൽ ഗൈഡാകാം. അപ്പം ലോക്കൽ ഗൈഡായിട്ട് ഗൂഗിൾ അക്സെപ്റ്റ് ചെയ്ത് 15 മില്യൺ എത്ര ആൾക്കാർ ലോകത്തിൽ ചിലപ്പോൾ ഇപ്പോൾ 15 മില്യൺ മേലെ ഉണ്ടാവും. 15 മില്യൺ മുകളിൽ ലോക്കൽ ഗൈഡ് ഉണ്ടാവും. എന്നിട്ട് നമ്മൾ മേലെ ഇത്രയും ഉണ്ടായിട്ട് അധികം പേര് അറിഞ്ഞിട്ടില്ല. എന്തായാലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇൻഫർമേഷൻ ഷെയർ ചെയ്യും. അതുപോലെ അതിൽ 150 ആൾക്കാരെ ഇപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ട്, ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നവംബർ 7 ചാൻസ് കിട്ടിയ 150 ഒരു പേഴ്സണാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ യു എസിലേക്ക് കിട്ടിയല്ലേ. ശരി, കേരളത്തിൽ ആരെങ്കിലും ഈ ലോക്കൽ ഗൈഡ് പ്രോഗ്രാം ഇഷ്ടമാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. അവിടെ ഒരു നല്ല വലിയ സൈസ് കമ്മ്യൂണിറ്റി ഉണ്ട്, എല്ലാ സ്ഥലവും റെപ്രസെൻറ്റേറ്റീവ്സ് ഉണ്ട്. എന്നെ കോൺടാക്ട് ചെയ്യുക, ഈ ഗ്രൂപ്പ് ആഡ് ചെയ്യാം. ഗ്രൂപ്പ് ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉണ്ട്. ഓക്കെ ഓക്കെ. അപ്പം നിനക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം. അപ്പം എനിക്കാണെങ്കിലും ഞാൻ പലരും പോകുമ്പം റിവ്യൂസ് ഇടാറുണ്ട്, ഫോട്ടോസ് ഇടാറുണ്ട്. നിങ്ങൾ പലരും ചെയ്യുന്ന കാര്യമാണ്, നമുക്ക് വേറെ ആർക്കെങ്കിലും അതൊരു ബെനിഫിറ്റ് കിട്ടിക്കോട്ടെ എന്ന് ഓർത്ത് നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പോൾ സ്റ്റീഫൻ ബ്രോ പറഞ്ഞാൽ അതിന് ഇങ്ങനെ ഒരു ഒരു സൈഡ് കൂടെ ഉണ്ട്.
കേരളത്തിൽ വന്നപ്പോൾ സ്റ്റിഫൻ ബ്രോ എല്ലായിടത്തും പോയി അല്ലേ, ഫോട്ടോസ് എടുത്ത് നമ്മുടെ ആലപ്പിയിൽ നിന്നല്ലേ ഗവൺമെൻറ് ബോട്ടിൽ ട്രാവൽ ചെയ്ത് 4 രൂപ എടുത്ത് സ്റ്റിഫൻ ബ്രോ 4 മണിക്കൂറൊക്കെ യാത്ര ചെയ്ത് നമ്മൾ പോലും യാത്ര ചെയ്യണം. അതൊക്കെയാ നമ്മൾ പലരും നമുക്കൊരു മോട്ടിവേഷൻ. അപ്പോൾ അങ്ങനെ ട്രാവൽ ചെയ്ത് അതൊക്കെ ഫോട്ടോസ് എടുത്ത് ലൈഫ് കണ്ടു, റിയൽ ശരിക്കുള്ള ജീവിതം ഏതാണോ അത് കണ്ട് കെ എസ് ആർ ടി സിയിലൊക്കെ യാത്ര ചെയ്ത് കിട്ടിയതിൻ്റെ ഒരു ഹാർഡ് വർക്കിൻ്റെ എഫർട്ടാണ് ഇപ്പോൾ കിട്ടിയേക്കുന്നത്. യു എസിന് പോവാണ്, യു എസിന് പോയിട്ട് 2 weeks 10 days ഒരാഴ്ച അത് സാൻ ഫ്രാൻസിസ്കോ, പിന്നെ അവരൊക്കെ മെയിൻ ഗൂഗിൾ ഹെഡ്ക്വാർട്ടേഴ്സ്, ഗൂഗിൾ ഹെഡ്ക്വാർട്ടേഴ്സിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കണം വിസ ഈസി ആയിട്ട് കിട്ടി. അത് സ്റ്റിഫൻ ബ്രോ പറയുക, നമ്മൾ നോർമലി ഒരു കമ്പനി അപ്ലൈ ചെയ്യുമ്പോൾ വിസ പലരുടെ റിജക്റ്റ് ആവുന്നുണ്ട്. സ്റ്റിഫൻ ബ്രോയുടെ ഗൂഗിൾ എന്ന് പറയുമ്പോൾ അവർ നേരെ തരും, ഗൂഗിളിൻ്റെ ആളോ ഉള്ള രീതിയിൽ കിട്ടി. അപ്പോൾ ഏതായാലും സൂപ്പറായിട്ടുണ്ട്, അത് പുതിയൊരു ഇൻഫർമേഷൻ ആയിരിക്കും എല്ലാവർക്കും. പിന്നെ ഈ മലയാളത്തിനെ കൊണ്ട് പറഞ്ഞിട്ട് ഇനി മലയാളികളോട് അല്ലെങ്കിൽ ഇപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സ് അതിൻ്റെ പേര് പറഞ്ഞ കൂടെ വർക്ക് ചെയ്തവർ പറഞ്ഞാൽ മലയാളികളെ കാണുമ്പോൾ നമ്പർ മേടിക്കും, അല്ലെങ്കിൽ അവരോട് സംസാരിക്കാൻ ഇഷ്ടമാണ്. അത് അങ്ങനെ ഫുൾ ഇഷ്ടം തോന്നാൻ കാര്യം മലയാളം പഠിക്കണം എന്നുള്ളത്. തോന്നിയല്ലേ. പിന്നെ അത് കൂടാതെ ചെയ്യുമ്പോൾ നന്നായിട്ട് ബുക്ക് ചെയ്യും. ഇപ്പോൾ ഫോട്ടോസ് കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. അത് ഞാൻ ഫേസ്ബുക്കിലും കണ്ടു, മലയാളത്തിൽ എഴുതി, മലയാളത്തിൽ എഴുതിയപ്പോൾ എങ്ങനെ മറ്റേ ട്രാൻസ്ലേറ്റർ വെച്ചാൽ എഴുതി? അല്ല അല്ല, അത് ഗൂഗിൾ ഇപ്പോൾ കീബോർഡ് ഉണ്ട്, ട്രാൻസ്ലേറ്റ് ഗൂഗിൾ സേഫ്റ്റ് ടൈപ്പ് ചെയ്ത് ഫേസ്ബുക്ക് ചെയ്ത് നമ്മളൊക്കെ ഇംഗ്ലീഷിലൊക്കെ സ്റ്റാറ്റസ് നോക്കും. സ്റ്റിഫൻബ്രോ മലയാളത്തിൽ സ്റ്റാറ്റസ് ഇട്ട് ഫുഡിൻ്റെ ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഇടയ്ക്ക്, പത്തരിയും ബീഫ് കറിയും ഒക്കെ. അതായത് ഇന്നിപ്പോൾ നമ്മൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് കേരള ഫുഡ് ഇഷ്ടപ്പെടുന്നവരൊന്നിച്ച് വന്നിട്ട് ഇവളെ കൂട്ടി വന്ന് ഞങ്ങൾ കേരള ഫുഡ് ട്രൈ ചെയ്യാൻ പോവുകയാണ്. സ്പെഷ്യൽ ബാ ഇവിടെ സ്പെഷ്യൽ കേരള ഫുഡ് അറേഞ്ച് ചെയ്യുന്നു പറഞ്ഞ്. അപ്പോൾ ഒരു മലേഷ്യയിലുള്ള ഒരു ചൈനീസ് സ്റ്റീഫൻ ബ്രോ, മലയാളികളെ സ്റ്റേക്കുന്ന സ്റ്റീഫൻ ബ്രോയുടെ ടേസ്റ്റും, പ്യുവർ നാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് കോട്ടയത്ത് നിന്ന് എൻ്റെ ടേസ്റ്റും, അതുപോലെ ഇവിടെ മലേഷ്യൻ മലയാളിയുടെ ടേസ്റ്റും എങ്ങനെയാണെന്ന് നമുക്ക് ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് വന്നാൽ. ഓക്കെ, സ്റ്റീഫൻ ബ്രോ ആദ്യം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പോകുന്നത് കഴിഞ്ഞോട്ടായിരുന്നു. അത് ഇടതുവശമാണ് ഭക്ഷണം ആ എൻ്റെ അതെ, പക്ഷേ പൊറോട്ടയിലേക്ക് ഞാൻ പോകുന്നെങ്കിലും പത്തരിയും ഞാൻ കൈ സ്റ്റിമിനോട് ആദ്യം എടുത്തു. ഇഷ്ടമാണെങ്കിൽ എല്ലാം നല്ല കേരള ഫുഡ് കിട്ടും. അപ്പോൾ അങ്ങനെ നല്ല കിടുക്കാച്ച് മഴയും കണ്ടുകൊണ്ട് നമ്മൾ കേരള ഫുഡ് അടിച്ചു. അതിനിടയ്ക്ക് അവിടെ പല മലയാളീസും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ടൂറിസ്റ്റ് ഗ്രൂപ്പ് വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി പെട്ടെന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ആ ടൈമിൽ ഗുജറാത്തിൽ നിന്ന് വന്നൊരു ഫാമിലിയും കണ്ടു, അവരോട് സംസാരിച്ചു. അങ്ങനെ ഒരുപാട് മലയാളീസിനെയൊക്കെ കാണാൻ പറ്റി, അതിലൊത്തിരി സന്തോഷം. ഏതായാലും ഫുഡും ഒരുപാട് ശരിക്കും കേരള ഓർമ്മകളുണ്ടാക്കി. കാരണം പ്രത്യേകിച്ച് ഞാനൊരു ചിക്കൻ ഫാനാണ്, അപ്പോൾ ചിക്കൻ ഒരു ഇച്ചിരി കഴിച്ചപ്പോൾ തന്നെ എനിക്ക് ആ നാട്ടിലെ ഒരു ടേസ്റ്റ് തോന്നി. അതുപോലെ തന്നെ മീൻകറി, അവൾക്ക് മീൻകറി എപ്പോഴും ഇഷ്ടം, കാരണം അമ്മ കേരളത്തിൽ എപ്പോഴും ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അത് അങ്ങനെ ശരിക്കും ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. അതുപോലെ സ്റ്റീഫൻ ബ്രോയുടെ ഈ ഒരു ടോക്ക്, അത് ശരിക്കും അതുകൊണ്ട് തന്നെ റിലാക്സ് ചെയ്ത് നടത്താൻ പറ്റി. സ്റ്റീഫൻ ബ്രോ പലതും പറയുന്നത് ഭയങ്കര ഡീപ്പായിട്ടാണ്, ഓരോ ഗ്രാമറൊക്കെ പോലും ഇപ്പോൾ നിങ്ങൾക്ക് കേൾക്കാം അത് എങ്ങനെയൊക്കെയാണ് മലയിലും മലയാളത്തിലും പറയുന്നതെന്ന് പറഞ്ഞ്. സ്റ്റീഫൻ ബ്രോ ഒരു ചാനൽ പോലും വെക്കുന്നുണ്ട് മലയാളത്തിൽ നിന്ന് എങ്ങനെ, മലയാളവും ഇംഗ്ലീഷിൽ നിന്നും എങ്ങനെ മലയി പഠിക്കാമെന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ലിങ്കും ഞാൻ കൊടുത്തേക്കാം. ശരിക്കും എനിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു, കാരണം സ്റ്റീഫൻ ബ്രോ ഇപ്പോൾ ആരെങ്കിലും കാണുവാണെങ്കിലും ഉടനെ അവരുടെ മലയാളീസിന് നമ്പർ മേടിക്കുന്നു, അവരോട് സംസാരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മലയാളി അല്ലാത്തൊരാളും മലയാളം പറയുകയും എഴുതാനും വായിക്കാനും ഒക്കെ ഒരു ഇത് അറിയാമെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ഒരു പരിധിവരെ കഴിച്ചത് അവൾ കഴിച്ചു കഴിഞ്ഞിട്ട് എണീറ്റുണ്ട്. അവളോട് അവസാനം ചോദിക്കാം. അപ്പോൾ ഞാൻ പൊറോട്ടയും ചിക്കനും അതുപോലെ ഇടിയപ്പവും മീൻകറിയും എന്തൊക്കെയാണെന്നറിയാം, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മിക്സ് ചെയ്യാം, നമുക്ക് തന്നെ ചില സമയത്ത് കൺഫ്യൂഷൻ വരികയായിരുന്നു. ആദ്യം നമുക്ക് നമ്മുടെ
ഗസ്റ്റിൻ്റെ ചോദിക്കാം. സിയോങ്ങോ ശരിക്കും പറഞ്ഞു ഇങ്ങനെയുണ്ട് ഓരോ സാധനം, ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? സിയോപ്രോയ്ക്ക് ശരിക്കും മലയാളം ഫുഡ് ഞാൻ പറഞ്ഞു ഒത്തിരി ഇഷ്ടമാണ്. സിയോണോ കുക്ക് ചെയ്യാറുമുണ്ട്, അവരുടെ ഫുഡിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാം, എന്നെക്കാളും കൂടുതൽ അറിയാനും പറ്റുമായിരുന്നു. ഇതിൽ ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് തോന്നിയതാണ്? കപ്പ ബീഫാണ് എൻ്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണം ആയിട്ട്. പിന്നെ ഇത് മട്ടൻ ഫ്രൈ ആൻഡ് മട്ടൻ റോസ്. ഈ മട്ടൻ്റെ ഒക്കെ നിങ്ങൾ നോക്കിയോന്നറിയത്തില്ല, കാണാം ഇതിനകത്തൊക്കെ തേങ്ങ നന്നായിട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമ്മുടെ ശരിക്കും ആ രുചി കിട്ടുന്നുണ്ട്. എനിക്ക് ചിക്കൻ ആദ്യത്തെ കഷ്ണം വെച്ചപ്പോഴേ തന്നെ നമ്മുടെ നാട്ടിൽ ടേസ്റ്റ് കിട്ടും. ഇവിടുത്തെ ഞാൻ ഇതിനു മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ കഴിച്ചാൽ, ഞാൻ ഫുഡിനെ കുറിച്ച് ഇതുവരെ അത്ര കാര്യമായിട്ട് ഇവിടെ പറയാറില്ല, ഞാൻ ഫുഡ് റിവ്യൂ ഇടാറുണ്ട്. പക്ഷേ നമ്മുടെ ടേസ്റ്റ് കിട്ടാറില്ല, എല്ലാവരും ടൂറിസ്റ്റുകളൊക്കെ വരുമ്പോൾ ഒരു കംപ്ലയിൻറ്റ് പറയുന്നതാണ്, ഇത് ചിക്കൻ കറക്റ്റ് നമുക്ക് നാട്ടിൽ അതേ ടേസ്റ്റ്. അതുപോലെ ഇവർക്ക് ഒരു ഇത് ചോദിക്കാം, നിനക്ക് ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? ഇടിയപ്പം. പിന്നെ ആ വിഷ്കറി. ആ ഇവക്ക് മീൻകറി ഒത്തിരി ഇഷ്ടപ്പെട്ട്, വീട്ടിൽ അമ്മ ഉണ്ടാക്കുന്ന കറി ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ ഈ സംഭവം കേരളത്തിലെ മീൻകറിയുടെ ഒരു ശരിക്കും നമുക്ക് ആ നാടൻ ടേസ്റ്റ് ഉണ്ട്. ഇക്കറി അതല്ലോ, പൊറോട്ട നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ, നമ്മുടെ ഇവിടെ കിട്ടുന്ന റൊട്ടിച്ചെന്നാൽ പോലെയാണ്, പക്ഷേ ഇതല്ല നമ്മുടെ നാട്ടിലെ മുരിങ്ങ പൊറോട്ട തന്നെ. പിന്നെ സീനോ നോക്കി പറഞ്ഞു മീൻ ട്രൈ ചെയ്തിട്ടില്ല, മീൻ അവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ മീൻ ഇരിപ്പുണ്ട്. മീൻ കറി സൂപ്പർ, നല്ല പീസ്, നല്ല എരിവ് ഒന്ന് കഴിച്ചു, ഇത് കഴിച്ചു, ഒരു ചെറിയ പീസ് എടുത്ത് കഴിച്ചു. ചീവറായ കൊണ്ട് നമ്മള് മലയാളി രീതി കഴിക്കണമെന്ന് ഫെസിലായതുകൊണ്ട് കൈകൊണ്ട് തന്നെ കഴിപ്പിക്കരുത്, നമ്മുടെ മലയാളികൾ എങ്ങനെയല്ലേ, നമ്മൾ ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കയ്യിലൂടെ ടേസ്റ്റ് വായിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ട് ഞാനും കഴിക്കാനും നോക്കിയല്ല. ശരിക്കും നമ്മൾ കേരളത്തിൽ പോയി കഴിച്ചില്ലേ, അതേ ടേസ്റ്റ് ഉണ്ടോ? കേരളത്തിൽ അന്ന് പോയപ്പോൾ കോഴിക്കോട് എല്ലായിടത്തും പോയതല്ലേ, അന്ന് കോട്ടയമൊക്കെ പോയപ്പോൾ ഈ മീൻ ഫ്രൈ ചെയ്ത് സൂപ്പർ കേരള മാതിരി ടേസ്റ്റ് ആണ്. അത് ഓർമ്മ വന്നു ശരിക്കും നമുക്ക് ഇഷ്ടപ്പെടും. നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതേ ഒരു ഫീൽ അല്ലേ, ശരിക്കും ആ ഒരു ആംബിയൻസ് കൂടെ വെക്കണമെങ്കിൽ ഇത് ഓക്കെയാണ്. കാരണം ഇതിനു മുമ്പേ ഞാൻ പറഞ്ഞത് പലരും ഫുഡ് എന്നോട് ചോദിക്കുമ്പോഴൊക്കെ ഞാൻ പറയാറുണ്ട് എനിക്കറിയത്തില്ല കറക്റ്റ് ഓപ്ഷൻ അറിയില്ല, ഇത് എനിക്ക് നല്ല കഴിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവള് കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇത് എഴുതിയിട്ടില്ല. ഏതായാലും സൂപ്പറായിട്ട് വിജയ അടിപൊളി. യെസ് ഓക്കെ താങ്ക്സ്. അപ്പായാലും നിങ്ങൾക്കും ഇത് കാണുമ്പോൾ ആ ഒരു ഫീൽ എടുത്തോന്നാണ്, മെയിനായിട്ട് നിങ്ങൾ ഈ നോക്കിയാൽ മതി, ഈ തേങ്ങാക്കത്ത് കിടക്കുന്നതാണെന്ന് തന്നെ നമുക്കൊരു സന്തോഷമാണ്. അതും ഇതിലെ കപ്പേ ബീഫ് കൂടെ ഉണ്ട്, കപ്പ ബിരിയാണി നമ്മുടെ കോട്ടയത്ത് ഉൾപ്പെടെ ഫേമസ് ആണ്, കപ്പ ബിരിയാണി കഴിക്കാത്തതായിട്ട് ആരും കാണിയല്ല. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് എൻ്റെ ഫേവറേറ്റുകളെ അടിപ്പിച്ചടിപ്പിച്ച് വെച്ചിട്ടുണ്ട്, കപ്പ ബിരിയാണി പൊറോട്ട ഒക്കെ കപ്പ ബിരിയാണി കൂടെ കഴിച്ചാൽ മതി. എന്നിട്ട് ബാക്കി മല ഭാഷ എന്തിന് പഠിച്ചില്ല ഓപ്ഷൻ പറ അവരോട് പറഞ്ഞു കൊടുക്കും, മലയാളം എങ്ങനെ മല എങ്ങനെ പഠിക്കാം, മലയിലെ മലയാളത്തിലെ ചെറിയ ചെറിയ ഡിഫറൻസ് മലയാളത്തിൽ പറ. എക്സാമ്പിള്
മലയാള ഭാഷ ഇന്നലെ സയ മക്കൾ ഞാൻ കഴിച്ചു ഇന്നലെ സയ മക്കൾ ഇന്ന് സയ മക്കൾ നാല് സയ മക്കൾ എല്ലാം സെയിമാണ് അതുകൊണ്ട് ഇനിയാണ് പിന്നെ പിന്നെ ഞാൻ ആവുന്ന മക്കൾ എല്ലാ വേർബ്സും സെയിമാണ് അതുകൊണ്ട് വേർബ്സ് പഠിച്ച് എല്ലാ യൂസ് പറ്റും അതുകൊണ്ട് ഈസിയാണ് എളുപ്പമാണ് സ്ട്രെയിറ്റ് കാര്യം പറയുള്ളൂ പിന്നെ വേറെ ജെൻഡർ ഫീമെയിൽ ഫീമെയിൽ ഇല്ല ഹിന്ദി മാത്രമല്ല ഹിന്ദിയ മെയിലും ഉണ്ട് ഫീമെയിൽ ഉണ്ട് ഇപ്പൊ മലയ ഒന്നുമില്ല എല്ലാം സെയിം ആണ് ഓ ഇല്ലേ എന്താ എങ്ങനെ പറയും ഹിന്ദിയിലെ ഹിന്ദി അറിയോ ഇപ്പൊ ഹിന്ദിയ മേല ആ ഇപ്പൊ ഫീമെയിൽ ആയി അല്ലേ അപ്പൊ മലയ എല്ലാം സെയിം ആണ് മേലും ഫീമെയിലും സെയിം ആയിട്ട് പിന്നെ വേറെ മലയ ഭാഷ അക്ഷര എല്ലാം സെയിം ഇംഗ്ലീഷ് സെയിം ആണ് എ ബി സി ഇപ്പൊ ഇന്ത്യൻസ് മലയ ഭാഷ പെർസെൻറ്റേജ് വേർഡ്സ് ഹിന്ദിയ സെയിം ആണ് ഈ മേശ മലയ മേച്ച ഇപ്പോൾ കസേറാണ് ഇപ്പോൾ ഹിന്ദിയ പിന്നെ ബുക്ക് ബുക്ക് അതുകൊണ്ട് ഇന്ത്യൻസ്ക്ക് മലയ ഉച്ചെടുക്കും യെസ് ഇനി കൂടുതലായിട്ട് മലയ പഠിക്കണമെങ്കിൽ നമുക്ക് സ്റ്റീഫൻ ബ്രോയുടെ ക്ലാസ്സുകൾ നമുക്ക് എടുക്കാം ഇനി ഞാനും സ്റ്റീഫൻ ബ്രോയുടെ അടുത്ത് കൂടുതൽ പഠിക്കുന്നു മോറൽ സപ്പോർട്ട് അപ്പോൾ നമ്മളിതേ ഫുഡൊക്കെ കഴിച്ച് വയറും മനസ്സെല്ലാം മറച്ച് ശരിക്കും നമുക്ക് ആ മലയാളി ഫീലോടെ തന്നെ കഴിക്കാൻ പറ്റി നിങ്ങളും ഇനി ഇതൊരു ഫെസ്റ്റിവലായിട്ട് നടക്കുന്നത് ഇനി കൂടുതലായിട്ട് മലയാളി ഫുഡ് ഇവിടെ അത് ഫിക്സ്ഡായിട്ട് വരുവാണെങ്കിൽ നമ്മൾ കൂടുതൽ വരെ അറിയിക്കാം അപ്പം ഫൈസൽ ഭായ് ഇന്നാള് നിങ്ങൾ അർഷ ഫിക്സറിൻ്റെയൊക്കെ വീഡിയോയിൽ കണ്ട് ഫേമസ് ആയ ഒരു മനുഷ്യരാണ് അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫൈസൽ ഭായ് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം ഇവിടുത്തെ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാം അതുകൊണ്ട് ഫൈസൽ ഭായുടെ അതുപോലെ തന്നെ സ്റ്റീഫൻ ബ്രോ അല്ലേ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം അപ്പം സ്റ്റീഫൻ ബ്രോ നമ്മുടെ കേരളത്തിലൊക്കെ വന്ന് ലോക്കൽ ഗേഡ്സിൻ്റെ ഒരുപാട് പരിപാടി കാണത്തിനുണ്ട് എനിക്കിപ്പോഴാണ് അറിഞ്ഞത് ഏതായാലും ഒത്തിരി സന്തോഷം എല്ലാവരോട് ഒന്നിച്ചു കൂടി അപ്പോൾ അതോടുകൂടി നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം സ്റ്റീഫൻ ബ്രോ ഒരു ബൈ പറയാം എല്ലാവർക്കും ബൈ ആ ബൈ നെക്സ്റ്റ്